കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അന്താരാഷ്ട്ര യോഗ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗമാണ്. മാന്യ സദസ്സിന് വന്ദനം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കുന്നു. 2014 ഡിസംബർ 11 ഐക്യരാഷ്ട്രസഭ ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി നിർദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് ജൂൺ 21 ലോക യോഗ ദിനമായി ആചരിക്കുന്നത്? ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും നീളമേറിയ ദിവസമാണ് ജൂൺ 21. ഈ ദിവസത്തിന് ലോകത്തിലെ ഓരോ ഭാഗത്തും പ്രത്യേക പ്രാധാന്യമുണ്ട്. ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് യോഗ. ഭാരതത്തിന്റെ മുനി ശ്രേഷ്ഠന്മാർ തങ്ങളുടെ വരും തലമുറയെ ശാരീരിക മാനസിക ശാന്തിക്ക് വേണ്ടി നൽകിയ മഹാപൈതൃകമാണ് യോഗ. യോഗ കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവിധ തരം മാനസിക ശാരീരിക രോഗങ്ങളാൽ വലിയുന്നവരെയാണ് കാണാൻ കഴിയുക. ശരീരത്തിനും മനസ്സിനും ചികിത്സ വേണ്ടവർ, വിവിധ തരം ജീവിതശൈലി രോഗങ്ങൾ. നമ്മുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കാനും നമ്മുടെ രോഗങ്ങളെ മാറ്റി നിർത്താനും നാം എല്ലാവരും യോഗ ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.